വെൽക്കം ബാക്ക് ടു റഹീമാസ് വേൾഡ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കപ്പയും കക്കിറച്ചിയും കൊണ്ടുള്ള ഒരു ഡിഷാണ്. ഇത് വളരെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഡിഷ്. ആലപ്പുഴ ബീച്ചിൽ നിന്നാണ് ഞാൻ ഈ കോമ്പിനേഷനുള്ള ഈ ഡിഷ് കഴിച്ചിട്ടുള്ളത്. ആലപ്പുഴ ബീച്ചിൽ പോയവർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, കാരണം അവിടെ തട്ടുകടയിലൊക്കെ മെയിനായിട്ട് കിട്ടുന്നത് ഈ കപ്പയും കക്കിറച്ചിയുമാണ്. ആലപ്പുഴ ബീച്ചിൽ പോകുമ്പോൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഫുഡ് ഇത് തന്നെയാണ്. ഞങ്ങൾ ഈ കപ്പയും കക്കിറച്ചിയും കഴിച്ചിട്ടടുത്ത് പോകാറുള്ളൂ. അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് ഞാനിത് വീട്ടിലുണ്ടാക്കിയത്. വീട്ടിലുണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇത്. അപ്പം അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ വിദ്യാഭാരതി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ ഒരു കോഴ്സ് ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കളമേശ്ശേരി ടൗൺ ഹാളിൽ വെച്ചിട്ട് ഒരു സെമിനാർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു സ്റ്റാൾ അവർ ഫുഡ് വയ്ക്കാനായിട്ട് അറേഞ്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ കപ്പയും കക്കിറച്ചും പിന്നെ ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടാണ് ഞാൻ കൊണ്ടുപോയത്. അത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ പോലും ആയില്ല, അപ്പോഴത്തേക്ക് തന്നെ അത് മുഴുവനും സെയിലായി. വളരെയധികം സന്തോഷമുണ്ടായിരുന്നു, കാരണം ആദ്യമായിട്ട് ഞാൻ അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. പിന്നെ അന്ന് ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഫിലിം ആക്ടർ മുകേഷ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ഡിഷാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കക്കിറച്ചി റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് പെരിജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബ്രൗൺ നിറമാവുമ്പോൾ നമുക്കിതിലേക്ക് ചതച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയും ഇഞ്ചും വഴന്നതിന് ശേഷം ഒരു 10 അല്ലി ചുവന്നുള്ളി ചതച്ച് വെച്ചതാണ് ഇട്ടെടുക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഒരു സവാള അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. 2 പച്ചമുളക് നെടുകെ കീറിയത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബീഫ് മസാല ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി എരിവനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടിട്ടുള്ളത് കൊണ്ട് എരിവനുസരിച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്നു വരുമ്പോൾ നമുക്കിതിലേക്ക് മുറിച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടിട്ട് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ഇതിലേക്ക് വേവിച്ചിരിക്കുന്ന കക്കിറച്ചി കുറച്ച് വെള്ളം വെച്ചിട്ട് ഞാൻ വേവിച്ചെടുത്താണ്. 1/4 കിലോ കക്കിറച്ചിയാണുള്ളത്. വേവിച്ചിരിക്കുന്ന കക്കിറച്ചി നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതാണ്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. കക്കിറച്ചി ഒന്ന് പൊട്ടി വരുന്നവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതിന് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില വേണ്ടവർക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ കക്കിറച്ചി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ വേവിക്കാനായിട്ട് എടുക്കാം. അതിനായിട്ട് 1 കിലോ കപ്പയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ കപ്പ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുക്കറിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടി അടച്ച് വയ്ക്കാം. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കപ്പ വെന്തിട്ടുണ്ട്. നമുക്ക് അത് താളിക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേവിച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ഇത് വെള്ളം വാർത്തി കളഞ്ഞതാണ് ഈ കപ്പ.
ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അങ്ങനെ കപ്പ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണ് തീർച്ചയായിട്ടും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് പറയാനും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും കൂടെ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching. Rahima's World.